ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിൾ ലഞ്ച് പ്രിപ്പറേഷൻ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റിന് നമ്മൾ പായസമായിട്ട് ഉണ്ടാക്കുന്നത് 1/2 ലിറ്ററിന് 2 പാക്കറ്റ് പാൽ, അതായത് മൊത്തത്തിൽ 1 ലിറ്റർ പാലും 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാൽ തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കാഷ്നട്ടും മുന്തിരിയും വറുത്ത് മാറ്റി വയ്ക്കുക. അതേ നെയ്യിൽ തന്നെ നമുക്ക് ഓൾറെഡി റോസ്റ്റഡ് വെർമിസെല്ലി എടുത്തിരിക്കുന്നത് കേട്ടോ, 150 ഗ്രാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ചൂടാക്കിയെടുക്കുക. ഓൾറെഡി വെർമിസെല്ലി റോസ്റ്റഡ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ പാൽ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് സേമിയ വേവിച്ചെടുക്കാം. സേമിയ വെന്തതിന് ശേഷം നമുക്ക് 2 പീസ് ഏലക്ക, മുന്തിരി, കാഷ്നട്ടും ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത പണി വന്നിട്ട് ബിരിയാണി റൈസും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കലാണ്. അപ്പോൾ 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം വെളുത്തുള്ളി, ഗരം മസാല പൗഡർ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പട്ടയും ഗ്രാമും ചേർത്ത് അരച്ചിട്ട് അതിനൊരു 3 ടേബിൾ സ്പൂൺ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂണോളം മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ 100 ഗ്രാം ചെറിയുള്ളി ചേർത്തിട്ട് അരച്ച് വെക്കുക. അത് നമുക്ക് റൈസിനാണ് കേട്ടോ. അതിനിടയിൽ നമ്മൾ സാലഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഉള്ളി, തൈര്, പച്ചമുളക്, ഉപ്പ്, അത് മാത്രം യൂസ് ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള സാലഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കാം. നെയ്യ്, ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളക്, അതുപോലെ തന്നെ 4 സവാള ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. പ്ലെയിൻ ബിരിയാണി റൈസിൻ്റെ, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനിന്ന് പറയുന്നില്ല, എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പട്ട, ഗ്രാമ്പൊക്കെ ചേർത്തുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 1 കിലോ ബിരിയാണി റൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണ് ബിരിയാണി റൈസ് അളന്നത് ആ പാത്രത്തിൽ 2 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. അരി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അത് നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ 2 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പൊക്കെ ചേർത്തിട്ട് അരച്ചിട്ടുണ്ടല്ലോ, അതിന് 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചിക്കൻ ഫ്രൈൻ്റെ പൗഡർ ഉണ്ടല്ലോ, ഏത് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് എത്ര ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് മസാല നന്നായി തിരുമ്പി വയ്ക്കുക. ലാസ്റ്റ് ഒരു കോഴിമുട്ടയും കൂടി ഉടച്ച് പോയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ ലഞ്ച് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്